friends, welcome back to my channel. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ബീഫ് മജ്ബൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയൊരു റെസിപ്പി തന്നെയാണിത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി അടിക്കണം. എങ്കിലേ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ഉടനടി ലഭിക്കുകയുള്ളൂ. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ 1/2 കിലോ ബീഫ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഇതുപോലത്തെ പീസുകളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പീസാക്കി തന്നെയാണ് ഞാനിത് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കുക്കറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് ഞാൻ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. 4 വിസിൽ വരുന്നത് വരെയാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ഇതിപ്പോൾ 4 വിസിലായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കാറ്റൊക്കെ പോയ ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ കാറ്റൊക്കെ നല്ല രീതിയിൽ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് ഇറച്ചിയൊക്കെ വെന്തിനോ എന്ന് നോക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഇറച്ചിയൊക്കെ എടുത്ത് വേറൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റാം. ഇവിടെ ഞാനൊരു നോൺ സ്റ്റിക്ക് ചട്ടി എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 വലിയ സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്ത് ഇതിലേക്ക് 3/4 കപ്പ് വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി 1/2 കപ്പ് ഇഞ്ചി കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിത് നല്ലപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് 1/4 ടീസ്പൂൺ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിത് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് നേരത്തോളം മാറ്റി വെക്കാം. ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിലേക്ക് 6 പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ സവാള നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച ഈ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ ഇത് വഴറ്റിയെടുക്കാം. ഇവിടെ കുറച്ച് ഓയിൽ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ ചൂടായ ഓയിലിലേക്ക് നമ്മളുടെ ബീഫ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ 2 തക്കാളി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജ്യൂസ് ചെയ്തെടുക്കാം. ഈ ജ്യൂസാക്കിയ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ 1/2 കിലോ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. 3/4 കപ്പാണ് ഇതുള്ളത്. ഇനി നമുക്കിത് നന്നായി കഴുകിയ ശേഷം 1/2 മണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി മാറ്റിവെക്കാം. ഇപ്പോൾ ബീഫിൻ്റെ ഒരു സൈഡ് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് 2 സൈഡും മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും എടുത്തു മാറ്റാം. ഇപ്പോൾ ഈ മസാലയൊക്കെ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി,
1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഈ ഫ്രൈ ആക്കി വെച്ച ബീഫ് കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ബീഫ് മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതൊരു 2 മിനിറ്റ് നേരത്തോളം മൂടി വെക്കാം. ഇപ്പോൾ ഇതൊരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തുറന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് മല്ലിയില ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് പുതിനയില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു 2 മിനിറ്റ് നേരത്തോളം മൂടി വെക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ കപ്പിൽ 1/4 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൽ 1.5 കപ്പ് വെള്ളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇറച്ചി വേവിച്ച വെള്ളമാണ് ആദ്യം ഞാൻ ഇതിൽ എടുത്തിട്ടുള്ളത്. ഇത് 1/2 കപ്പാണുള്ളത്. ബാക്കി നമുക്ക് 1 കപ്പ് സാദാ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. ഈ വെള്ളത്തിലേക്ക് ഞാനൊരു ഉണക്ക് ചെറുനാരങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ചു വന്നിട്ടുണ്ട്. നമ്മളുടെ കഴുകി കുതിർത്ത് വെച്ച അരി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഒരു 7 മിനിറ്റ് നേരത്തോളം ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ 7 മിനിറ്റ് ആയിട്ടുണ്ട്. വെള്ളമൊക്കെ ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് നേരത്തോളം മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് വെന്തിനോ എന്ന് നോക്കാം. വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. ഇനി ഇത് കുറച്ചുകൂടി വേവാൻ ബാക്കിയുണ്ട്. നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത ശേഷം 2 മിനിറ്റ് നേരത്തോളം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് മല്ലിയില വിതറി കൊടുക്കാം. കുറച്ച് പുതിനയില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് ദമ്മിട്ടെടുക്കണം. അതിനു വേണ്ടി ഇതിൻ്റെ അടിഭാഗത്തായി ഇതുപോലത്തെ ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കായി ഒരു വെയിറ്റ് വെച്ച് കൊടുക്കാം. ഇനി ഒരു 20 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഇതുപോലെ തന്നെ വെക്കാം. ഇപ്പോൾ 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇത് തുറക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് നല്ല കൊതിയൂറും മണം വരുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഈ റെസിപ്പി നിങ്ങൾ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടും. അത്രത്തോളം ടേസ്റ്റിയായ ഒരു റെസിപ്പി തന്നെയാണിത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഇനിയും വേറൊരു പുതുപുത്തൻ വീഡിയോവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. താങ്ക്സ് ഫോർ വാച്ചിങ്.